പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജീവിതങ്ങളിലും കർത്താവായ യേശുവിനെ വിശ്വസിക്കുന്നത് വഴിയുള്ള അത്ഭുതകരമായ നന്മകളെക്കുറിച്ച് നാം പരിജ്ഞാനമുള്ളവരായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം യേശുവിൻ്റെ നാമത്തിലും യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാലുമാണ് പിതാവായ ദൈവം കൃപാവരങ്ങൾ വർഷിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിൻ്റെ മേലും യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യത വഴി നമുക്ക് വിടുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാരിദ്ര്യത്തിലിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ദാരിദ്ര്യത്തിൻ്റെ കെട്ടുകൾ അഴിയാൻ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണം വഴി നമുക്ക് പിതാവായ ദൈവം വിടുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഗമാണെങ്കിൽ രോഗത്തിൻ്റെ കെട്ടുകളിൽ നിന്ന് യേശുവിൻ്റെ കുരിശുമരണം വഴി വിടുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ആദ്യമായി നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണ ഫലമായി നമുക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട സൗജന്യ പാപക്ഷമയാണ്. സൗജന്യ പാപക്ഷമ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമാണ്, ദുഃഖമാണ്, ദൈവകൃപ നഷ്ടപ്പെട്ട അവസ്ഥ. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല, ദൈവത്തോട് കൂടെ നടക്കാൻ പറ്റണില്ല. മദ്യപാനം, വെറുപ്പ്, സമാധാനക്കേട്, ദൈവത്തോട് കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. ആത്മാവിൽ തകർന്നിരിക്കുകയാണ്, പാപ അവസ്ഥ. അപ്പോൾ ഈ ഒരു വേദന നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പം തൊട്ട് അത് ഏത് ജനപദത്തിൽപ്പെട്ട ആളാണെങ്കിലും ഏത് പ്രായത്തിൽപ്പെട്ട ആളാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരാഗ്രഹമാണ്, എനിക്കിതെല്ലാം ഒന്ന് അവസാനിപ്പിച്ച് ഒരു സമാധാനമുള്ള ജീവിതം വേണം, ഈ ഏടാകുടങ്ങളെല്ലാം ഒന്ന് അവസാനിച്ചിട്ട് ഒരു നല്ല ഒരു സമാധാനമുള്ളൊരു ജീവിതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഇത് പ്രായോ ഭേദം ഒന്നും വിഷയമുള്ള കാര്യമല്ല. സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും, പഠിപ്പുള്ളവരാണെങ്കിലും പഠിപ്പില്ലാത്തവരാണെങ്കിലും, ജോലിയുള്ളവരാണെങ്കിലും ജോലിയില്ലാത്തവരാണെങ്കിലും, ഇപ്പം പാലക്കാടുള്ളവരാണെങ്കിലും അട്ടപ്പാടിയുള്ളവരാണെങ്കിലും എവിടെയുള്ളവരാണെങ്കിലും എല്ലാ സ്ഥലത്തും, അമേരിക്കയിലാണെങ്കിലും ആഫ്രിക്കയിൽ, എല്ലാ സ്ഥലത്തും ഉള്ള മനുഷ്യരുടെ ഹൃദയത്തിൻ്റെ ഒരു ദാഹമാണിത്. യേശു യോഹനാൻ്റെ സുവിശേഷം 8:24 അതിനൊരു കുറുക്ക് വഴി നമുക്ക് പറഞ്ഞു തന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള പാപസ്വഭാവങ്ങൾ, മദ്യപാനം മാറ്റാൻ ഒരുപാട് കടന്ന് വലിയ അഭ്യാസങ്ങൾ ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പുകവലി ഉപേക്ഷിക്കാൻ, പൊടിവലി ഉപേക്ഷിക്കാൻ വലിയ അഭ്യാസങ്ങൾ ചെയ്യുന്ന ആളെ കണ്ടിട്ടുണ്ട്. എന്നാലൊരു കുറുക്ക് വഴി ദൈവപുത്രനായ യേശു നമുക്ക് നൽകിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 8:24 നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്തെന്നാൽ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും. മരിക്കുന്നത് വരെ നമുക്ക് ആഗ്രഹമുണ്ടായിരിക്കും പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണം, സമാധാനം വേണം എന്ന് ആഗ്രഹമുണ്ടാവും മരിക്കുന്നത് വരെ. എന്നാൽ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും. ഇതാണ് യേശു പാപം നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന മാർഗമാണ്. ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുക, യേശുവിനെ വിശ്വസിക്കുക. നമ്മുടെ ബുദ്ധിയുടെ കൗടല്യം എത്ര കൂടുന്നോ അത്രയും ഇത് നമ്മളിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കും. എത്ര സിമ്പിളാകുന്നോ അത്രയും പെട്ടെന്ന് ഇത് നമുക്ക് മനസ്സിലാവും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 1:3 അവിടെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, കുടില ബുദ്ധി മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. കുടില ബുദ്ധി, കൗടല്യം ഉണ്ടെങ്കിൽ ദൈവിക കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ ജ്ഞാനത്തിൻ്റെ പുസ്തകം 1:4 അതും ദൈവത്തിൻ്റെ ജ്ഞാനം പ്രവേശിക്കുന്നതിന് നമുക്ക് വലിയ തടസ്സമാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 1:4 പാപത്തിന്
അടിമയായ ശരീരത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനം പ്രവേശിക്കുന്നില്ല. കപടഹൃദയത്തിലും ജ്ഞാനം ഇരിക്കുകയില്ല. കപടഹൃദയം, അപ്പോൾ കൗഡല്യം, കപടഹൃദയം, പാപത്തിന് അടിമയായ ഹൃദയം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എളുമപ്പെട്ട് കർത്താവെ പരിശുദ്ധാത്മാവിന് അയച്ച് ഡിവൈൻ വിസ്ഡം, ദൈവിക ജ്ഞാനം ഞങ്ങളുടെ ഉള്ളിൽ പതിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കണം. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. യേശു പറയുകയാണ്, നിങ്ങൾ ഞാൻ തന്നെ എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് പാപത്തിൽ നിന്ന് രക്ഷയുണ്ട്, പിന്നെ നിങ്ങൾക്ക് പാപം ചെയ്യാതെ ജീവിക്കാൻ പറ്റും. യേശുവിനെ വിശ്വസിക്കുക. ഞാനപ്പോൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ ചെറുപ്പം മുതൽ യേശുവിനെ വിശ്വസിക്കുന്നവരാണ് ഇരിക്കുന്നവർ. ഞാനും വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ കൂട്ടത്തിലുള്ളവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസമുണ്ട്, പാപവുമുണ്ട്. ഇതെന്താ കാരണം ചോദിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായും വളരെ കൃത്യമായും സംശയത്തിന് ഇടയില്ലാതെ ഒന്ന് പഠിപ്പിച്ചിരിക്കുകയാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. എന്തുകൊണ്ടാണ് നിത്യരക്ഷ കിട്ടാത്തത്? വിശ്വസിക്കുന്നുണ്ട്, നിത്യരക്ഷ കിട്ടുന്നില്ല. അപ്പോഴാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഈ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ദൈവവചനത്തിന് തെറ്റില്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ മേഖലകളിൽ ചില ഡിഫക്റ്റുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ദൈവവചനം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ പ്രോമിസ്, ആ ഓഫർ നമുക്ക് കിട്ടാതെ പോയത്. പ്രൈസ് ദി ലോർഡ്. ദൈവം വാഗ്ദാനം ചെയ്തിരുന്നത് സത്യമായി സംഭവിക്കും. വചനത്തിൽ ഒരു കാര്യം പറഞ്ഞെങ്കിൽ ഉറപ്പായി സംഭവിക്കും. അത് സംഭവിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഡിഫക്റ്റ് തിരുത്തണം. പ്രൈസ് ദി ലോർഡ്. നിറക്കെ പറഞ്ഞ ഹാലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ ഡിഫക്റ്റിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് നമ്മുടെ വിശ്വാസം പല ലെവലിലുണ്ട്. ഒന്നാമത്തെ ലെവലുള്ള വിശ്വാസമാണ് ഡോഗ്മാറ്റിക് ഫെയ്ത്ത്. ഡോഗ്മാറ്റിക് ഫെയ്ത്ത്, ഡോഗ്മാറ്റിക് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്, യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൽ വിശ്വസിക്കുന്നുണ്ട്, യേശു ഇന്നും ജീവിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. കുറേ തത്വങ്ങളിലുള്ള അറിവാണ് നമ്മുടെ വിശ്വാസം എന്ന് വിചാരിച്ച് പലരിയിരിക്കുന്നത്. ഒരുപാട് പേരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അവർ കരുതിയിരിക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് വിശ്വാസം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ദൈവമുണ്ട്, ദൈവം സർവശക്തനാണ്, ദൈവം ഇവിടെയുണ്ട്, ദൈവം എല്ലായിടത്തും ഉണ്ട്, ദൈവം സ്നേഹിക്കുന്നുണ്ട്, ദൈവം അനന്ത നന്മ സ്വരൂപനാണ്, ഇങ്ങനെയുള്ള കുറേ അറിവുകൾ ഹൃദയത്തിലുള്ള ആളുകളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്ക് ദൈവത്തിന് അനുഭവം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ പേരാണ് ഡോഗ്മാറ്റിക് ഫെയ്ത്ത്. അതൊരു ഫൗണ്ടേഷൻ എന്ന നിലയ്ക്ക് നല്ലതാണ് ഡോഗ്മാറ്റിക് ഫെയ്ത്ത്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ 2:19 പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, യാക്കോബ് 2:19, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ, പിശാചുക്കളും അപ്രകാരം വിശ്വസിക്കുന്നു, മാത്രമല്ല അവ ഭയന്ന് വിറയ്ക്കുക കൂടെ ചെയ്യുന്നു. വേറൊരു വാക്കി പറഞ്ഞാൽ, ദൈവത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പിശാചുക്കൾക്കറിയാം. പക്ഷെ ഒറ്റ പിശാച് പോലും നിത്യരക്ഷ പ്രാപിച്ചതായി കേട്ടിട്ടില്ല. ഒറ്റ പിശാചിന് പോലും മാനസാന്തരം ഉണ്ടായതായിട്ടും എനിക്കറിവില്ല. ദൈവത്തെക്കുറിച്ച് ധാരാളം വായിക്കുക, പഠിക്കുക, കോൺഫറൻസ് അറ്റൻഡ് ചെയ്യുക, കോൺഫറൻസ് സംഘടിപ്പിക്കുക, ധ്യാനം നടത്തുക, ധ്യാനം കേൾക്കുക, കുറേ അറിവ് സംഘടിപ്പിക്കുക, അത് നല്ല കാര്യമാണ്, ഒരു ഫൗണ്ടേഷൻ നിലയ്ക്ക് നമുക്ക് ഉപകാരപ്പെടും. പക്ഷെ അതല്ല വിശ്വാസം, അത് ചില അറിവുകളും തത്വങ്ങളും ബോധ്യങ്ങളുമാണ്. വിശ്വാസത്തിൻ്റെ രണ്ടാമത്തെ ലെവലാണ് എക്സ്പീരിയൻഷ്യൽ ഫെയ്ത്ത്. എക്സ്പീരിയൻഷ്യൽ എന്ന് പറഞ്ഞാൽ അനുഭവ തലത്തിലുള്ള വിശ്വാസം. ഇപ്പോൾ രോഗമുള്ള ആൾ പ്രാർത്ഥിച്ചു, ആ ക്യാൻസർ മാറി, നല്ല അനുഭവമാണ്. പ്രാർത്ഥിച്ചു, അനുഭവം കിട്ടി, അപ്പോൾ നല്ല വിശ്വാസമായി. പക്ഷെ അതും പാപമില്ലാത്തൊരു ജീവിതത്തിലേക്ക് എപ്പോഴും നയിക്കണം നിർബന്ധമില്ല. രണ്ടാഴ്ചയൊക്കെ പാപം ചെയ്യാതൊക്കെ ഇരിക്കും, പിന്നെ പതുക്കെ പതുക്കെ ശക്തി കുറഞ്ഞ് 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 വന്ന് പിന്നെ പാപത്തിലേക്ക് പോകും. അതാണ് എക്സ്പീരിയൻഷ്യൽ ഫെയ്ത്ത്. അനുഭവങ്ങളൊക്കെ വഴിയുള്ള വിശ്വാസം ഒരു 6 മാസം 1 വർഷമൊക്കെ നിൽക്കുമായിരിക്കും, പിന്നെ പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. മൂന്നാമത്തെ ലെവലിൽ വിശ്വാസമുണ്ട്, അതാണ് ക്രിയേറ്റീവ് ഫെയ്ത്ത്. അത്ഭുതങ്ങൾ ചെയ്യുന്ന വിശ്വാസം. യേശുവിൻ്റെ നാമത്തിൽ തിന്മ വിട്ടുപോട്ടെ എന്ന് പറയുമ്പോഴേക്കും തിന്മ വിട്ടുപോവുക. അത്ഭുതങ്ങൾ ചെയ്യുന്ന വിജ്ഞാനം പറഞ്ഞു, ഒരു അച്ഛൻ ഒരു അത്ഭുത സിദ്ധി ആ അച്ഛന് കിട്ടി. ആ അച്ഛനെ ഞാനൊരു ഇടവക ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ആ ഇടവകയിലെ വികാരിച്ചനെ കുറിച്ച് അവിടുത്തെ ആളുകൾ എന്നോട് പറഞ്ഞിങ്ങനെയാണ്, ആ ഇടവകയിൽ ഒരു ചേട്ടനൊരു കിണർ കുഴിച്ചു, കിണർ കുഴിച്ചപ്പം അത് അടി ചെന്നപ്പോൾ അത് മൊത്തം പാറ, വെറും കരിമ്പാറ. ആ പാവപ്പെട്ട കുടുംബം പറഞ്ഞു, എല്ലാ പൈസയും തീർന്നു, അവസാനം കരിമ്പാറ, ഇനി എന്ത് ചെയ്യും? കരിമ്പാറ കുറേ പൊട്ടിച്ചു,
എന്നിട്ട് ഒരു വൃത്തിയില്ല. അവസാനം വികാരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞു. ഒരു കൊച്ചച്ഛനാണ്, കൊച്ചച്ഛൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ ഇതെല്ലാം കണ്ട് വികാരിച്ചു പറഞ്ഞു, ആ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കോരിക്കോളാൻ പറഞ്ഞു. ഒരു മണിക്കൂർ കഴിയുമ്പോൾ തൊട്ടിയിട്ടിട്ട് വെള്ളം കോരിക്കോളാൻ പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വെള്ളം അങ്ങോട്ട് പൊങ്ങി, ഇഷ്ടം പോലെ വെള്ളം കോരിയെടുക്കാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു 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 മേഖലയുണ്ട്, അതിൻ്റെ പേരാണ് ക്രിയേറ്റീവ് ഫെയ്ത്ത്, അത്ഭുതങ്ങൾ ചെയ്യുന്ന വിശ്വാസം. ക്രിയേറ്റീവ് ഫെയ്ത്ത്, ഒരു സാധ്യതയില്ലാതെ ഇങ്ങനെ കരിമ്പാറ പലിരിക്കുന്നു, നമ്മൾ അത്ഭുതങ്ങൾ ചെയ്യുന്ന വിശ്വാസവര ഉപയോഗിക്കുന്നു, അവിടെ അത്ഭുതം ഉണ്ടാവും. പ്രൈസ് ദി ലോർഡ് എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ്യാം ഹല്ലേലൂയ്യാം. അത്ഭുതങ്ങൾ ചെയ്യുന്ന വിശ്വാസം, അത്ഭുതങ്ങൾ ചെയ്യുന്ന വിശ്വാസം ഉണ്ടെങ്കിലും അത് വലിയൊരു വിശുദ്ധി നിറഞ്ഞ ജീവിതം ആകണമെന്ന് നിർബന്ധമില്ല, സ്വർഗത്തിൽ പോകണമെന്ന് നിർബന്ധമില്ല. പ്രൈസ് ദി ലോർഡ്. നാലാമത്തെ ലെവലുള്ള വിശ്വാസമുണ്ട്, അതാണ് സാൽവിഫിക് ഫെയ്ത്ത്, രക്ഷ നൽകുന്ന വിശ്വാസം, രക്ഷയിലേക്ക് നയിക്കുന്ന വിശ്വാസം. അതാണ് അപ്പോസ്തല പ്രവർത്തനം 16:31. അപ്പോസ്തല പ്രവർത്തനം 16:31, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷയിലേക്ക് നയിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറണം. എന്താ രക്ഷയിലേക്ക് നയിക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത്? രക്ഷയിലേക്ക് നയിക്കുന്ന വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇതാണ്, കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണെന്നും, യേശു കുരിശിലേക്ക് കയറിയപ്പോൾ എൻ്റെ പാപങ്ങൾ കൂടി വഹിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് കുരിശിലേക്ക് പോയതെന്നും, യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ എല്ലാ പാപങ്ങളും നീക്കം ചെയ്യപ്പെട്ടുവെന്നും, ഒരു വ്യക്തി തൻ്റെ ജീവിതകാലത്ത് വചനം കേട്ട് പരിശുദ്ധാത്മ സഹായത്താൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, എന്നിട്ട് യേശുവിനെ നോക്കി എൻ്റെ യേശുവേ അങ്ങ് എൻ്റെ രക്ഷകനാണെന്ന് പറയാൻ തക്കവണ്ണം ഉള്ളിലൊരു വിശ്വാസം, ഒരു രക്ഷയുടെ അനുഭവം വരണം. അതായത് എൻ്റെ യേശു എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തു എന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വരണം എന്നുറക്കെ പറഞ്ഞു ഹല്ലേലൂയ്യാം ഹല്ലേലൂയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു കഠിന ബന്ധനമാണ്, ഒരു കഠിന ബന്ധനമാണ്. ആ കഠിന ബന്ധനം നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ എല്ലാ സമാധാനവും കെടുത്തിക്കളയും. നമുക്ക് ഒരു വിധത്തിലും ഒരു സന്തോഷമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആ കഠിന ബന്ധനം നമ്മളെ എത്തിക്കും. അത് നമ്മൾ വായിക്കുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം 27:10 വാക്യത്തിലാണ്. പ്രഭാഷകൻ 27:10 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഒരു ഇര സിംഹത്തിൻ്റെ മുമ്പിൽ എങ്ങനെയാണോ അതുപോലെയാണ് നാം ചെയ്ത പാപത്തിൻ്റെ മുമ്പിൽ നമ്മുടെ സ്ഥിതി. ഒരു എലി പൂച്ചയുടെ മുമ്പിൽ എങ്ങനെയാണോ അതുപോലെയാണ് നാം ചെയ്ത പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മുടെ സ്ഥിതി. ആ ഇരയ്ക്ക് സിംഹത്തിന് മുമ്പിൽ എന്ത് വോയസുണ്ടോ എന്ത് ശക്തിയുണ്ടോ അത്രമാത്രമേ നാം ചെയ്ത പാപം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ശക്തിയുള്ളൂ. ഒരു സാധാരണ ബന്ധനമല്ല പാപം എന്ന് പറയുന്നത്. ഒരു ഗർജിക്കുന്ന സിംഹത്തിന് മുമ്പിൽ നിൽക്കുന്ന ഇരയെ പോലെയാണ് പാപത്തിന് മുമ്പിൽ അത്രയും ശക്തിഹീനന്മാരായി നമ്മൾ നിൽക്കുകയാണ്. അടിമയെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അടിമയല്ല നശിപ്പിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു വ്യക്തി ഒരു ജീവിയുടെ അവസ്ഥയാണത്. അതുപോലെ തകർന്ന അവസ്ഥയാണ് പാപത്തിൻ്റെ മുമ്പിൽ പാപിയുടെ അവസ്ഥ എന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ്യാം ഹല്ലേലൂയ്യാം ഹല്ലേലൂയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പാപ അവസ്ഥ നമ്മുടെ ഉള്ളിൽ നിന്ന് നീക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാലും അത് അങ്ങനെ നീങ്ങിപ്പോകണം നിർബന്ധം. ഒരുപാട് പേര് അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഈ പാപം എൻ്റെ ജീവിതത്തിൽ നീക്കിക്കളയാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇന്ന് വരെ അത് നടക്കണില്ല. ഒരു ചൂണ്ടയിൽ മത്സ്യം കുടുങ്ങുന്നത് പോലെയാണ് ഒരു വ്യക്തി പാപത്തിൽ ചെന്ന് കുടുങ്ങുന്നത്. ഒരു ചൂണ്ടയിൽ ഒരു മത്സ്യം കുടുങ്ങിക്കഴിഞ്ഞാൽ ആ മത്സ്യത്തിൻ്റെ പിന്നത്തെ മുഴുവൻ ശ്രമവും എങ്ങനെയെങ്കിലും ഈ ചൂണ്ടയിൽ നിന്ന് ഒന്ന് പുറത്തു കിടക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി മത്സ്യം പടയുകയും ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ആ
മത്സ്യം എത്രമാത്രം പെടയുന്നോ അത്രത്തോളം ഈ ചൂണ്ടയുടെ കൂർത്ത ആ മുനയൊക്കെ ആ മത്സ്യത്തിൻ്റെ ചെകള വരെ തറച്ചു കയറും. ഇതുപോലെ പാപത്തിൽ പെട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ വലിയൊരു പെടച്ചിലാണ്, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഇതെങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എന്നാൽ രക്ഷപ്പെടുകയല്ല, നാം കൂടുതൽ കൂടുതൽ വിനകളിൽ നിബദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഒരു വ്യക്തിയുടെ രണ്ട് വ്യക്തിയുടെ അവസ്ഥയല്ല. റോമാലേഖനം 3:23 വാക്യത്തിൽ കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് അവർക്ക് നഷ്ടപ്പെട്ടു. പ്രൈസ് ദ ലോർഡ്. എല്ലാവരും പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ എല്ലാ മക്കളുടെയും സ്ഥിതി ഇതുപോലെയായി തീർന്നു. അപ്പോൾ പിതാവായ ദൈവം ഒരു തീരുമാനം എടുത്തു. പിതാവായ ദൈവം പറഞ്ഞു, എൻ്റെ മക്കളുടെ പാപം വഴി എൻ്റെ മക്കൾ തകരരുത്. പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചു. യേശു ഈ ഭൂമിയിലേക്ക് വന്നു. യേശു ഈ ഭൂമിയിൽ വന്നത് പാപം ചുമക്കുന്ന കുഞ്ഞാടായിട്ടാണ്. അവൻ ഈ ഭൂമിയിൽ വന്ന് പിതാവായ ദൈവത്തിൻ്റെ പാപം ചുമക്കുന്ന കുഞ്ഞാടായി ഈ ഭൂമിയിൽ അവൻ ജീവിച്ചു. പിതാവായ ദൈവം സർവ്വ മനുഷ്യരുടെയും പാപങ്ങൾ യേശുവിൻ്റെ മേൽ എടുത്തു വെച്ചു. യേശു ആ പാപഭാരം വഹിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി നമുക്ക് വേണ്ടി പാപ പരിഹാര ബലിയായി തീർന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങൾ യേശുവിൻ്റെ ശരീരത്തിൽ യേശുവിൻ്റെ മേൽ എടുത്തു വച്ചപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ പരിണത ഫലമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിക്കേണ്ടിയിരുന്ന ഓരോ തകർച്ചകളും ഓരോ രോഗങ്ങളും ഓരോ ഉപദ്രവങ്ങളും നമ്മുടെ പകരക്കാരനായി യേശുവിൻ്റെ ശരീരത്തിൽ യേശു സഹിച്ചു. നമ്മുടെ പകരക്കാരനായി യേശുവിൻ്റെ ശരീരത്തിൽ വെച്ച് സഹിച്ചു. ഇത് നമ്മൾ ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായി വിശ്വസിക്കണം. യേശുവിൻ്റെ പുറത്ത് വീണ ചമ്മട്ടിയടി സത്യത്തിൽ നമ്മുടെ പുറത്ത് വീണ ചമ്മട്ടിയടിയായിരുന്നു. നമ്മുടെ പാപങ്ങളെ പ്രതി നമ്മുടെ പുറത്ത് വീണ ചമ്മട്ടിയടിയായിരുന്നു എൻ്റെ പാപം എൻ്റെ യേശു ഏറ്റെടുത്തപ്പോൾ എൻ്റെ യേശുവിൻ്റെ പുറത്ത് വീണത്. യേശുവിൻ്റെ മുഖത്ത് തുപ്പുകയും ഇടിക്കുകയും യേശുവിൻ്റെ കർണത്ത് അടിക്കുകയും, ആ കർണത്തുള്ള അടി നമ്മുടെ കർണത്ത് വീണ്ട അടിയായിരുന്നു. നമ്മുടെ കർണം നമ്മുടെ മുഖമായിരുന്നു അടിച്ച് വിരൂപമാക്കപ്പെടേണ്ട മുഖം. എന്നാൽ നമ്മുടെ പാപങ്ങൾ നമുക്ക് പകരക്കാർ എൻ്റെ പകരക്കാരൻ എൻ്റെ യേശു അത് ഏറ്റെടുത്തപ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ ചെയ്ത പാപങ്ങൾക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ട തകർച്ച യേശുവിൻ്റെ ശരീരത്തിൽ യേശു എൻ്റെ പകരക്കാരനായി ഏറ്റെടുത്തു. അങ്ങനെ എനിക്ക് വേണ്ടി എൻ്റെ യേശു കുരിശിലേക്ക് കയറി പാപ പരിഹാര ബലിയായി തീർന്നു. നുറകെ പറഞ്ഞ ഹാലേലുയ്യാം, ഹാലേലുയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് നമ്മുടെ ഹൃദയം തുറന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തു. അവൻ നമ്മുടെ പകരക്കാരനായി കുരിശിൽ മരിച്ചു. യേശു നമ്മുടെ പാപങ്ങളുടെ പാപങ്ങൾ ഓരോന്ന് ഏറ്റെടുത്തപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ പ്രത്യംഗം നമ്മൾ സഹിക്കേണ്ടിയിരുന്ന തകർച്ചകൾ യേശുവിൻ്റെ ശരീരത്തിൽ അവൻ ഏറ്റുവാങ്ങി. അവൻ്റെ ശരീരത്തിൽ അടിക്കപ്പെട്ട മുൾക്കിരീടം, അവൻ്റെ ദേഹത്ത് വീണ ചമ്മട്ടിയടികളും 129 3 വാക്യത്തിൽ രേഖപ്പെടുന്ന ഇങ്ങനെയാണ്, അവർ എൻ്റെ മുതുകിൽ ഉഴുതു, നീളത്തിൽ ഉഴവു ചാലുകൾ കീറി. ഒരു വലിയ കലപ്പ കൊണ്ട് ഉഴുതു മറിക്കുന്നത് പോലെ കർത്താവിൻ്റെ ശരീരം അവർ ഉഴുതു മറിച്ചു. നുറുകെ പറഞ്ഞ ഹാലേലുയ്യാം, ഹാലേലുയ്യാ. യെശയ്യാടെ പുസ്തകം 50 5-6 തിരുലിഖിതങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്, അടിച്ചവർക്ക് പുറവും താടി മീശ പറിച്ചവർക്ക് കവിളുകളും അവൻ കാണിച്ചു കൊടുത്തു. തുപ്പലിൽ നിന്നും നിന്ദയിൽ നിന്നും അവൻ മുഖം തിരിച്ചില്ല. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ശരീരം മുഴുവൻ വിരൂപമാക്കപ്പെട്ടു. യെശയ്യാടെ പുസ്തകം 53:3-4 തിരുലിഖിതങ്ങൾ അവിടെ യേശുവിൻ്റെ മുഖത്തെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. യെശയ്യാടെ പുസ്തകം 53:3-4 തിരുലിഖിതങ്ങൾ അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു, അവൻ നിന്ദിക്കപ്പെട്ടു, അവൻ നാം അവരെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തു എന്ന് നാം കരുതി. വേറൊരു വാക്കി പറഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതം നമ്മൾ ചെയ്ത ഓരോ പാപത്തിനും അതിന് നമ്മൾ എന്തെല്ലാം സഹിക്കേണ്ടിയിരുന്നോ അത് മുഴുവനും എൻ്റെ പകരക്കാരനായി എൻ്റെ യേശു സഹിച്ചു എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കണം. പ്രൈസ് ദ ലോർഡ്. അത് വചനപ്രഘോഷണം കേട്ടതുകൊണ്ട് മാത്രമല്ല, പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കിതൊരു ഒരു വിശ്വാസ അനുഭവമായി മാറുന്നത്. കൊരിന്ത്യസാർ എഴുതിയ 1:12 3 തിരുലിഖിതം
അവിടെ നമ്മൾ വായിക്കുന്ന എങ്ങനെയാണ്? ഒന്ന് കൊരിന്ത്യസ് 12:3, ഈ ആത്മാവ് മുഖാന്തരമല്ലാതെ ആർക്കും യേശുവിനെ കർത്താവേ എന്ന് വിളിക്കാൻ കഴിയുകയില്ല. അപ്പോൾ യേശുവിനെ കർത്താവേ എന്ന് വിളിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. നമ്മൾ കേൾക്കുന്ന ക്ലാസ്സുകളും വായിക്കുന്ന പുസ്തകങ്ങളും നമുക്ക് കുറച്ചൊരു ഒരു ഒരു തുടക്കം തരുമെങ്കിലും പരിശുദ്ധാത്മാവാണ് യേശുവാകുന്ന നിത്യജീവൻ, യേശുവാകുന്ന നിത്യരക്ഷ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. ഇപ്പം എഴുന്നേറ്റ് വന്നേ, ഇപ്പം നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. യേശു, നമ്മുടെ പാപങ്ങൾ സഹിച്ച് കുരിശുമരത്തിലേക്ക് കയറി എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായി കുരിശിൽ പടഞ്ഞു പടഞ്ഞ് മരിച്ചു. അതുകൊണ്ടുള്ള ഗുണമെന്താണ്? ഏറ്റവും ആദ്യത്തെ ഗുണമാണ് ഇത്. ഒരു വ്യക്തി തന്നെ ജീവിതകാലത്ത് എന്തെങ്കിലും കേട്ട് യേശു എൻ്റെ പാപങ്ങൾ കൂടിയാണ് അവൻ്റെ ശരീരത്തിൽ വഹിച്ചതെന്നും അവൻ കുരിശിൽ മരിച്ചതിൻ്റെ യോഗ്യതയാൽ എൻ്റെ മുഴുവൻ പാപങ്ങളും സൗജന്യമായി കഴുകപ്പെടുമെന്നും വിശ്വസിച്ചാൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഇന്ന് കർത്താവ് പ്രവർത്തിക്കും. അത്രമാത്രം യേശുവിനെ നേരിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രാർത്ഥനയാണ് യേശുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലനും വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്ന കാര്യം ഇതാണ്, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുവിൻ. 1 പത്രോസ് 3:15. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ആ വ്യക്തിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന യേശുവിനെ സ്വന്തം ജീവിതത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെയും പാപപരിഹാരമായി ഹൃദയം കൊണ്ട് അംഗീകരിച്ച് യേശുവിനെ കർത്താവായി പൂജിക്കുക. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. ആ സെക്കൻഡിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതലുകൾ ജീവിതത്തിലും ഹൃദയത്തിലും ആരംഭിക്കാൻ തുടങ്ങും. എന്നുറക്കെ പറഞ്ഞ് ഹാലേലുയ്യാം. രണ്ട് കരങ്ങൾ കൂപ്പി പിടിക്കാം. ക്രൂശിതനായ യേശുവിനെ ഓർക്കുക. ശിരസ് മുതൽ പാദം വരെ ചോരയിൽ കുതിർന്ന യേശുവിൻ്റെ രൂപം കാണുക. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവായ യേശു കുരിശിൽ മരിച്ചു. ദൈവമേ, ഇതിൻ്റെ മർമ്മം എനിക്ക് മനസ്സിലാക്കി തരണമേ. ഒരുപാട് നാളുകൾ ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരുപാട് തവണ ഞാൻ വായിച്ചിട്ടുണ്ട് ബൈബിളിൽ, ഒരുപാട് ആവർത്തി ഞാൻ വായിച്ചിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ യേശുവിൻ്റെ കുരിശ് മരണം. എൻ്റെ പാപം ഇനിയും വിട്ടുപോയിട്ടില്ല. എനിക്കെൻ്റെ യേശുവിനെ എൻ്റെ സ്വന്തം ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായി ആരാധിക്കാൻ ഒരു കൃപ തരണം. എൻ്റെ ദൈവം, എൻ്റെ പിതാവ്, എനിക്ക് വേണ്ടി അയച്ച എൻ്റെ യേശു, ധ്യാനിച്ചും ആരാധിച്ചും സ്നേഹിച്ചും പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം, ഏകജാതനേ നൽകി, എൻ്റെ ഈശോ പരിഹാര ബലിയായി, മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറി പാപിയെ പോലെ പിടഞ്ഞവനേ, ദൈവ സ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു. മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറി പാപിയെ പോലെ പിടഞ്ഞവനേ, ദൈവ സ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു. എൻ്റെ ദൈവം, ഏകജാതനേ എൻ്റെ ഈശോ പരിഹാര ബലിയായി. ഈ രാത്രി പരിശുദ്ധാത്മാവിൻ്റെ സഹായം അപേക്ഷിച്ച് ഒരു കാര്യം ആത്മാർത്ഥമായി ഇപ്പോൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, കുരിശുമരണം അറിയാൻ എന്നെ സഹായിക്കണമേ.
യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് ഗ്രഹിക്കാൻ എൻ്റെ ബുദ്ധിയെ തുറക്കണമേ. യേശുവിനെ സ്വന്തം രക്ഷിതാവും നാഥനുമായി സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവിനെ സഹായിക്കണമേ. എൻ്റെ യേശു രക്തം ചിന്തി എൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയാണ്. എൻ്റെ യേശു കുരിശിൽ മരിച്ച എൻ്റെ നിത്യജീവന് വേണ്ടിയാണ്. എൻ്റെ യേശു ശരീരത്തിൽ തകർന്നവനായി കുരിശിൽ തൂക്കപ്പെട്ടവനായി മരത്തിൽ കിടന്ന് മരിച്ചത് എൻ്റെ ശാപങ്ങൾ നീങ്ങിപ്പോകാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ യേശുവിനെ ആരാധിക്കുന്നു. Yeah.